മാസ്റ്റർ ഷാബാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഓരോണ്ടൊരു ഐറ്റമാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതൊക്കെ പൊട്ടിച്ച് കൊടുക്കണം. ഇനി നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഉണ്ടാക്കണമെന്നല്ലേ, ഓരോണ്ടൊരു കിഴിയാണ് ഉണ്ടാക്കണത്. തൂക്കിയിടാനൊക്കെ പറ്റും. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ കളഞ്ഞു. ഭാഗം ആവശ്യത്തിലേക്കാണ് ഈ അറ്റം കളയാം. പിന്നെ ഓരോ എടുത്തിട്ട് ഏകദേശം നടു നോക്കിയിട്ട് ഇങ്ങനെ ആക്കാം. പിന്നെ മറ്റോരെടുത്തിട്ട് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ മടങ്ങാണ്ട് വൃത്തിയുള്ള ഭാഗം താഴത്തേക്ക് ആക്കിയിട്ട് വെക്കണ്ട. ഈ ഓരെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഭാഗത്ത് അതേപോലെ തന്നെ ചെയ്യാം. എന്നിട്ട് കൊടുക്കാം. നല്ലോണം ടൈറ്റ് ഒക്കെ എടുക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇപ്പോൾ വാലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഇങ്ങനെ കട്ട് ചെയ്യാം. കൈ കൊണ്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ തല ഉണ്ടാക്കണം. ഇനി ഇവിടെ തല വരക്കാൻ വേണ്ടി കട്ട് ചെയ്യാം. ഏകദേശം റെഡി ആയിരിക്കണം. പിന്നെ ഇതിന് ഇരിക്കാനായിട്ട് എടുക്കാണെന്ന് ഉണ്ടാക്കാം. അതിന് ഒരു ഉരുക്കിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റത്ത് ചെറിയ പിന്നെ ഇവിടെ ബാലൻസ് തന്നെ കട്ട് ചെയ്യാം. ഈ എടുത്തിട്ട് ഇതിൻ്റെ
അറ്റെടുത്തിട്ട് ഇതിൽക്കൂടെ ഇടാം. പിന്നെ ഒരു കോല എടുക്കാം. എന്നിട്ട് ഇങ്ങനെ വെക്കാം. നല്ല ടൈറ്റ് നടുവിലായിട്ട് വെക്കണം. പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ മുനയുള്ള പോലെ ചോദിച്ചിട്ട് നിൽക്കാം. എന്നിട്ട് ഈ കിളി ഇവിടെ ഒരു ഓട്ടുണ്ടാവും. അതിൽ കൂടെ കിളീനെ ഇതെടുത്തിട്ട് ഈ അറ്റത്ത് കൂടെ ഒരു ഓട്ടാക്കിയിട്ട് ഇങ്ങനെ വലിക്കാം. കിളിക്കെടുക്കാനൊരു കണ്ടായി. പിന്നെ ഇതുപോലെ കുറച്ച് ബാലൻസ് ഉണ്ടാവും. ഇതേപോലെ ഷേപ്പായിട്ട് കട്ട് ചെയ്യാം. പിന്നെ ഇതിന് കാല് ഉണ്ടാക്കുകയാണെങ്കിൽ ഇരിക്കലിട്ട് പിന്നെ ഇതിനൊരു കണ്ണ് വരച്ചു കൊടുക്കാം. ഇത് ഇതേപോലത്തെ ഇറുക്കിളി കഷ്ണങ്ങൾ എടുക്കാം. എന്നിട്ട് കത്തിണ്ടിട്ട് പിന്നെ നടു മുറിക്കാം. പിന്നെ ഇത് ഇങ്ങനെ ആക്കാം. പിന്നെ ഇവിടെ നേരത്തെ ചെയ്ത പോലെ ഒരു മുളക്കാം. ഒരു കയറിലേക്ക് മറ്റേ ഇറുക്കിളി കയറി ചെയ്യാം. ഇത് രണ്ടും ഒരു സൈസ് വെക്കാം. പിന്നെ കിളി എടുത്തിട്ട് ഈ ഭാഗമായിട്ട് ഒന്ന് കാലിൻ്റെ വലിപ്പമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. കിളി ഇവിടെ റെഡിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ